ഗൈസ്, ഇനി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് നോക്കാൻ പോകുന്നത്. അതായത് പെണ്ണുങ്ങളോട് ചോദിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളും അങ്ങനെ ചോദിച്ചാൽ അത് അവരുടെ റിലേഷൻഷിപ്പിനെ എങ്ങനെ ബാധിക്കും എന്നതാണ് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയ്ക്ക് ലൈക്ക് അടിച്ചിട്ട് അവസാനം വരെ കാണുക. പിന്നെ പുതുതായിട്ട് നമ്മുടെ ചാനലിൽ വരുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓളെന്ന് പറഞ്ഞു കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കൂ. പിന്നെ നമ്മുടെ ചാനലിൽ ഗേൾസ് സൈക്കോളജി, ബോയ്സ് സൈക്കോളജി, ഫാഷൻ ടിപ്സ്, പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ്സ്, മോട്ടിവേഷൻസ് തുടങ്ങിയ കാര്യങ്ങളാണ് അപ്ലോഡ് ചെയ്യുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, പെണ്ണുങ്ങളോട് എപ്പോഴും അവരുടെ എക്സ് ലവിനെ പറ്റി ചോദിക്കരുത്, കഴിഞ്ഞ ലവിനെ പറ്റി ചോദിക്കരുത്. കഴിഞ്ഞു പോയ പ്രണയത്തെപ്പറ്റി പെണ്ണുങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നതല്ല. ജസ്റ്റ് ഒരു തവണ അവരോട് അതിനെപ്പറ്റി ചോദിച്ചു, ഓക്കെ. എന്നാൽ അടിക്കടി അതിനെപ്പറ്റി ചോദിച്ചാൽ അത് അവർക്ക് ഇഷ്ടപ്പെടില്ല. അതുപോലെ തന്നെ അവരുടെ കഴിഞ്ഞ ലവർ ആരാണെന്ന് നിങ്ങൾക്കറിയാമെങ്കിലും ചില സിറ്റുവേഷൻസ് വരുമ്പോഴത്തേക്കും അയാളെപ്പറ്റിയുള്ള ഓർമ്മപ്പെടുത്തലും അയാളെപ്പറ്റി പറയുന്നതും ഒന്നും അവർക്ക് ഇഷ്ടപ്പെടില്ല. അത് അവരെ നന്നായിട്ട് ഹേർട്ട് ചെയ്യും. അതുകൊണ്ട് അവരുടെ കഴിഞ്ഞ ലവറിനെ പറ്റിയോ ലവിനെ പറ്റിയോ ഒന്നും ഒത്തിരി അധികം പറയാതിരിക്കുക. ഇനി രണ്ടാമത്തെ കാര്യമാണ്, നിങ്ങൾ ലവ് ചെയ്യുന്ന പെണ്ണിനെ മറ്റൊരു പെണ്ണുമായി ഒരിക്കലും കമ്പയർ ചെയ്യരുത്. പെണ്ണുങ്ങളെ സംബന്ധിച്ച് അവരെ മറ്റൊരു പെണ്ണുമായി കമ്പയർ ചെയ്യുന്നത് ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാണ്. ഒരു ഉദാഹരണം പറയുവാണെങ്കിൽ, എല്ലാ പെണ്ണുങ്ങൾക്കും എല്ലാ ക്വാളിറ്റിയും കാണില്ല. സോ നിങ്ങളുടെ ലവറിൻ്റെ അടുത്തോ അല്ലെങ്കിൽ നിങ്ങളുടെ ക്രഷിൻ്റെ അടുത്തോ ദേ അവളുടെ അടുത്തുള്ള ക്വാളിറ്റി നിനക്കില്ല എന്നൊന്നും പറയരുത്. പിന്നെ നിങ്ങളുടെ ആളുടെ അടുത്ത് ദേ ആ പെണ്ണിൻ്റെ കണ്ണടിപൊളിയാ എന്ന് പറയാം, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. എന്നാൽ ദേ ആ പെണ്ണിൻ്റെ കണ്ണടിപൊളിയാ, നിന്റെ കണ്ണ് കൊള്ളൂല എന്ന് പറയരുത്. ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, പൊതുവായി പെണ്ണുങ്ങൾക്ക് അവർ പറയുന്ന കാര്യങ്ങൾ കേട്ടിരിക്കുന്ന ആണുങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്. ഒരു കോൺവെർസേഷനിലിരിക്കുകയാണെന്ന് വിചാരിക്കുക, അവർ നിങ്ങളോട് എന്തെങ്കിലും പറഞ്ഞെന്ന് വിചാരിക്കുക, അതെല്ലാം കഴിഞ്ഞ് പിന്നീട് നീ അന്നേരം എന്നായിരുന്നു പറഞ്ഞ ഒന്നുകൂടി ഒന്ന് പറഞ്ഞ് എന്ന് പറയുന്നത് അവർക്ക് ഇഷ്ടമില്ലാത്ത കാര്യമാണ്. അങ്ങനെ അവരുമായി കോൺവെർസേഷനിലിരിക്കുന്ന സമയത്ത് അവർ പറയുന്നത് നന്നായിട്ട് കേട്ട് ഒരു ബൊമ്മ പോലെ തലയാട്ടി നിൽക്കാതെ അവർ പറയുന്നതിന് സജഷൻസ് ഒക്കെ പറഞ്ഞ് റെസ്പോണ്ട് ചെയ്യുക. ഇനി നാലാമത്തെ കാര്യം എന്ന് പറയുന്നത്, പൊതുവായി പെണ്ണുങ്ങൾക്ക് ഫണ്ണായി ജോളിയായ ആണുങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്. ഇത് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. എന്നാൽ ഇത് എല്ലായിടത്തും പാടില്ല. അവർ ഒരു ബാഡ് മൂഡിലിരുന്നാൽ ആ സമയം അവർ എന്തിനാ അങ്ങനെ ഇരിക്കുന്നേ എന്നൊക്കെ ചോദിച്ച് ആശ്വസിപ്പിക്കേണ്ടതിന് പകരം ഫണ്ണായി നിന്നാൽ അവർക്കത് ഇഷ്ടപ്പെടില്ല. അവരുടെ മൂഡറിഞ്ഞ് പെരുമാറുക. ഇനി അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത്, പെണ്ണുങ്ങൾക്ക് കള്ളം പറയുന്ന ആണുങ്ങളെ ഇഷ്ടമല്ല. അതിന് കാരണം ഒരു റിലേഷൻഷിപ്പിൽ വിശ്വാസം എന്നത് ഇമ്പോർട്ടൻ്റ് ആണ്. കള്ളം പറഞ്ഞാൽ ആ വിശ്വാസം പോകും. സോ കള്ളം പറയരുത്. അവർക്ക് കള്ളം പറയുന്നത് പെട്ടെന്ന് മനസ്സിലാക്കാനും സാധിക്കും. ഇനി ആറാമത്തെ കാര്യം എന്ന് പറയുന്നത്, പെണ്ണുങ്ങൾ എപ്പോഴും ആണുങ്ങളുടെ കണ്ണിൽ അടിപൊളിയെ ലുക്കായി നിൽക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ ഒരു പെണ്ണിലുള്ള ഡ്രസ്സൊക്കെ അത്ര സെറ്റപ്പ് ഇല്ല അല്ലെങ്കിൽ കളറ് കൊള്ളൂല എന്നൊക്കെ ഉണ്ടെങ്കിൽ അവരോട് തുറന്നടിച്ച് കൊള്ളൂല എന്നൊന്നും പറയരുത്. അത് അവരെ നന്നായി ഹേർട്ട് ചെയ്യും. അതുകൊണ്ട് ഒന്നെങ്കിൽ നല്ലതാണ് എന്ന് പറഞ്ഞ് കോംപ്ലിമെൻറ്റ്സ് കൊടുക്കുക, അല്ലെങ്കിൽ ഇത് നിനക്ക് അടിപൊളിയാണ് എന്നാൽ ഇതാണെങ്കിൽ നിനക്ക് ഇഡിലും അടിപൊളിയായിരിക്കും എന്ന് എൻകറേജ് ചെയ്ത് പോസിറ്റീവായി മാത്രം പറയുക. അപ്പോൾ ഈ ആറ് കാര്യങ്ങൾ നിങ്ങൾ നന്നായിട്ട് ഫോളോ ചെയ്യുക. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിലൂടെ അല്ലെങ്കിൽ മെസ്സേജ് അയച്ച് ചോദിച്ചാൽ മതിയാവും. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.